ഹലോ മച്ചന്മാരെ, ഇറ്റ്സ് മീ യുവർ ഇടുക്കി വ്ളോഗ്സ്. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇന്ത്യയിൽ 2022 സെയിൽ അയക്കുന്ന ടോപ്പസ് 10 ബൈക്സ് ആണ് നോക്കുന്നത്. അതിനകത്ത് ഫസ്റ്റ് വരുന്നതാണ് ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ. അത് ഏകദേശം 2,62,249 യൂണിറ്റ്സ് ആണ് സെയിൽ അയക്കുന്നത്. ഓ ദാറ്റ്സ് ഗ്രേറ്റ്. അടുത്ത് ഹീറോ HF ഡുലക്സ് എന്ന് പറഞ്ഞൊരു മോഡലാണ്. അത് വന്നിട്ട് 1,27,330 യൂണിറ്റ്സ് ആണ് സെയിൽ അയക്കുന്നത്. ആൻഡ് തേർഡ് വൺ ഈസ് ഹോണ്ട CB ഷൈൻ ആണ് വരുന്നത്. അത് 1,90,765 യൂണിറ്റ്സ് ആണ് സെയിൽ വന്നിരിക്കുന്നത്. ദെൻ ഫോർത്ത് വൺ എന്ന് പറയുന്നത് ബജാജ് പൾസർ ആണ്. അത് 69,241 യൂണിറ്റ്സ് ആണ്. പൾസറിന്റെ വോൾ സെക്ഷൻ ആണ് വരുന്നത്. അതായത് പൾസർ 125, 150, NS 125, NS 160, NS 200 പൾസറിന്റെ ഒരു വോൾ സെക്ഷനാണ് അവർ അതിൻ്റെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ആൻഡ് ദി ഫിഫ്ത്ത് വൺ ഈസ് റോയൽ എൻഫീൽഡ് ക്ലാസിക് 350 ആണ് വരുന്നത്. അതുകൊണ്ട് 29,959 യൂണിറ്റ്സ് ആണ് സെയിൽ അയക്കുന്നത്. ആൻഡ് ദി സിക്സ്ത് വൺ ഈസ് ഹീറോ ഗ്ലാമർ ആണ് വരുന്നത്. അത് 28,363 യൂണിറ്റ്സ് ആണ് സെയിൽ അയക്കുന്നത്. ആൻഡ് ദി നെക്സ്റ്റ് വൺ സെവൻത് വൺ ഈസ് TVS അപ്പാച്ചി ആണ് വന്നേക്കുന്നത്. അത് 27,045 യൂണിറ്റ്സ് ആണ് സെയിൽ അയക്കുന്നത്. ഈ പൾസറിന്റെ കാര്യം പറഞ്ഞ കണക്ക് തന്നെയാണ് അപ്പാച്ചിയിൽ വോൾ സെക്ഷനാണ് വരുന്നത്. അതായത് 162V, 164V, 180 ആൻഡ് 204V അങ്ങനെ വോൾ സെക്ഷനാണ് അപ്പാച്ചിയിലും ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ആൻഡ് ദി എയ്ത്ത് വൺ ഈസ് ബജാജ് പ്ലാറ്റിന ആണ്. 70,336 യൂണിറ്റ്സ് ആണ് സെയിൽ വന്നേക്കുന്നത്. ആൻഡ് ദി നയൻത് വൺ ഈസ് യമഹ FC ആണ്. അത് 50,068 യൂണിറ്റ്സ് ആണ് സെയിൽ അയക്കുന്നത്. അതും പൾസറിന്റെ ഒരു റേഞ്ച് പറഞ്ഞ കണക്ക് തന്നെയാണ്. ഫസ്റ്റ് തൊട്ടുള്ള വേർഷൻസ് എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് FC വന്നേക്കുന്നത്. ആൻഡ് ദി 10th വൺ ഈസ് TVS സ്പോർട്സ് എന്ന് പറഞ്ഞൊരു ബൈക്കാണ്. അത് ഏകദേശം 11,880 യൂണിറ്റ്സ് ആണ് സെയിൽ അയക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ്. ഗുഡ് ബൈ.